നമസ്കാരം. ഇന്ത്യയെ ചൊടിപ്പിച്ച് നേപ്പാൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ലിംബിയാതുര, ലിബുലേഖ്, കാലാപാനി എന്നിവ നേപ്പാളിന്റെ പ്രദേശങ്ങളാണെന്ന് ആവർത്തിച്ച് നേപ്പാൾ പ്രധാനമന്ത്രി കത്തിക്കയറുകയാണ്. ലിംബിയാതുര, ലിബുലേഖ്, കാലാപാനി എന്നിവ നേപ്പാളിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ് എന്ന തന്റെ നിലപാട് നേപ്പാളി പ്രധാനമന്ത്രി പുഷ്പ കമാൽ ദഹൽ ആവർത്തിക്കുകയാണ്. മുകളിൽ സൂചിപ്പിച്ച മൂന്ന് പ്രദേശങ്ങളും തങ്ങളുടേതാണെന്ന് ഇന്ത്യ വാദിക്കുന്നതിനിടയിലാണ് വീണ്ടും ഈ നീക്കം എന്നതാണ് ശ്രദ്ധേയം. ലിംബിയാതുര, ലിബുലേഖ്, കാലാപാനി തുടങ്ങിയ മഹാകാളി നദിയുടെ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളെല്ലാം നേപ്പാളിന്റേതാണ്. ഇതിൽ യാതൊരു സംശയവുമില്ല എന്നാണ് നേപ്പാൾ പ്രധാനമന്ത്രി പറയുന്നത്. ഈ അടുത്ത് നേപ്പാൾ തർക്കമുള്ള ഇന്ത്യൻ പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന പുതിയ 100 രൂപ കറൻസി നോട്ട് പുറത്തിറക്കിയിരുന്നു. ഇതിനെ എതിർത്ത വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമായി എടുത്തുകാട്ടിയിരുന്നു. നേപ്പാൾ ഏകപക്ഷീയമായി നടപടികൾ സ്വീകരിക്കുകയാണെന്നാണ് ഇന്ത്യ പറഞ്ഞത്. അതിർത്തി വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും ചർച്ചകൾ നടത്തുമ്പോൾ ഏകപക്ഷീയമായി എന്തെങ്കിലും ചെയ്യുന്നതിലൂടെ നേപ്പാളിന് യാഥാർത്ഥ്യത്തെ മാറ്റിമറിക്കാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം തന്റെ ഇന്ത്യാ സന്ദർശന വേളയിൽ ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള പ്രത്യേക ബന്ധത്തിന്റെ അടിത്തറയായ 1950 ഇന്ത്യ നേപ്പാൾ സമാധാന ഉടമ്പടിയും സൗഹൃദവും സംബന്ധിച്ച ചർച്ചകൾ നടത്തിയതായി നേപ്പാൾ പ്രധാനമന്ത്രി ദഹൽ പറയുന്നുണ്ട്. 2020 നേപ്പാൾ പുതിയ രാഷ്ട്രീയവും ഭരണപരവുമായ ഭൂപടം ഉൾപ്പെടുത്തി ഭരണഘടന ഭേദഗതി ചെയ്തു. പുതിയ ഭൂപടത്തിൽ ലിംബിയാതുര, കാലാപാനി, ലിബുലേഖ് എന്നിവയുടെ ട്രൈ ജംഗ്ഷൻ ഉൾപ്പെടുന്നുണ്ട്. ഇത് നേപ്പാളും ഇന്ത്യയും തമ്മിലുള്ള തർക്ക പ്രദേശമായി തുടരുന്നതാണ്. സുഗൌലി ഉടമ്പടി കാലത്ത് വരച്ച ഭൂപടം ലണ്ടനിൽ നിന്ന് കൊണ്ടുവന്ന മറ്റൊന്ന് ഭൂമിയുടെ വരുമാനം അടച്ചതിന്റെ രസീതുകൾ ഭൂമി നേപ്പാളിന്റേതാണ് എന്നതിന് തെളിവായി അന്നത്തെ പ്രധാനമന്ത്രി ചന്ദ്ര ശുംശർ പുറപ്പെടുവിച്ച ഉത്തരവ് എന്നിവയൊക്കെ നേപ്പാളി അധികൃതർ ശേഖരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ 2020 May 8 ലിബുലേഖ് വഴി കൈലാഷ് മാനസരോവറിനെ ബന്ധിപ്പിക്കുന്ന റോഡിന്റെ ഉദ്ഘാടനത്തിന് ശേഷം രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വിച്ഛേദിക്കപ്പെട്ടിരുന്നു. റോഡ് നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ നീക്കത്തിനെതിരെ നേപ്പാളും ശക്തമായി പ്രതിഷേധം അറിയിച്ചിരുന്നു. നേപ്പാളിന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഉത്തരാഖണ്ഡിലെ പിത്തോരാഘട്ട് ജില്ലയിലൂടെ പോകുന്ന റോഡ് പൂർണ്ണമായും ഇന്ത്യയുടെ പ്രദേശത്താണെന്നും പറഞ്ഞിരുന്നു. ഉത്തരാഖണ്ഡിലെ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ കൈലാഷ് മാനസരോവർ റൂട്ടിനെ ലിബുലേഖ് ചുരവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇത് അതിർത്തി ഗ്രാമങ്ങളിലേക്കും സുരക്ഷാ സേനകളിലേക്കും കണക്ടിവിറ്റി നൽകുമെന്നതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും നേപ്പാളിന്റെ വാദങ്ങളെ ഇന്ത്യ അക്ഷരാർത്ഥത്തിൽ തള്ളിക്കളയുകയാണ്. കാരണം നേപ്പാളിന്റെ പുതിയ ഭൂപടത്തിൽ ചരിത്രപരമായ വസ്തുതകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനമില്ല. ഭൂപ്രദേശങ്ങൾ കൃത്യമായി വിപുലപ്പെടുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇന്ത്യൻ പക്ഷം. ഇന്ത്യ നേപ്പാളിന്റെ പുതിയ ഭൂപടം നിരസിച്ചതും ഇക്കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ്. നേപ്പാളിന്റെ നടപടി ഏകപക്ഷീയമായ നടപടിയാണ്. നയതന്ത്ര ചർച്ചയിലൂടെ അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഉഭയകക്ഷി ധാരണയ്ക്ക് വിരുദ്ധമാണെന്നാണ് ഇന്ത്യ വാദിക്കുന്നത്. ഇത്തരം ന്യായീകരിക്കാത്ത കാർട്ടോഗ്രാഫിക് വാദത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും ഇന്ത്യയുടെ പരമാധികാരത്തെയും പ്രാദേശിക അഖണ്ഡതയെയും മാനിക്കാനുമാണ് ഇന്ത്യ നേപ്പാൾ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നത്. ഇന്ത്യയും നേപ്പാളും തമ്മിലെ അതിർത്തി തർക്കം വലിയ ശ്രദ്ധ നേടുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ എന്താണ് ഈ തർക്കം? അത് ആഴത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ ഇന്ത്യയും നേപ്പാളും ഇന്ത്യ, നേപ്പാൾ, ചൈന എന്നിവയ്ക്കിടയിലുള്ള കാലാപാനി, ലിംബിയാതുര, ലിബുലേഖ്, ട്രൈ ജംഗ്ഷൻ, സുസ്ത പ്രദേശം എന്നിവയെ ചൊല്ലി അതിർത്തി തർക്കമുണ്ട്. ഉത്തരാഖണ്ഡിലെ പിത്തോരാഘട്ട് ജില്ലയുടെ ഭാഗമായി ഇന്ത്യ ഭരിക്കുന്ന താഴ്വരയാണ് കാലാപാനി. കൈലാസ് മാനസരോവർ റൂട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 20,000 അടിയിലധികം ഉയരത്തിലാണ് കാലാപാനി സ്ഥിതി ചെയ്യുന്നത്. ആ പ്രദേശത്തെ ഒരു നിരീക്ഷണ കേന്ദ്രമായി ഇത് പ്രവർത്തിക്കുന്നു. കാലാപാനി മേഖലയിലെ കാളി നദി ഇന്ത്യയുടെയും നേപ്പാളിന്റെയും അതിർത്തി നിർണ്ണയിക്കുന്നുണ്ട്. 1816 നേപ്പാൾ രാജ്യവും ബ്രിട്ടീഷ് ഇന്ത്യയും ഒപ്പുവച്ച സുഗൌലി ഉടമ്പടി കാളി നദിയെ ഇന്ത്യയുമായുള്ള നേപ്പാളിന്റെ പടിഞ്ഞാറൻ അതിർത്തിയായി കണ്ടെത്തി. പിന്നീട് കാളി നദിയുടെ ഉറവിടം കണ്ടെത്തുന്നതിലെ പൊരുത്തക്കേട് ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള അതിർത്തി തർക്കത്തിലേക്ക് നയിച്ചു. ഓരോ രാജ്യവും അവരുടെ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുന്ന ഭൂപടങ്ങൾ നിർമ്മിക്കുന്നു. വിഷയത്തിൽ നേപ്പാളിന്റെ സ്റ്റാൻഡ് നോക്കുകയാണെങ്കിൽ കാളി നദി ഉത്ഭവിക്കുന്നത് ലിബുലേഖിന്റെ വടക്കു പടിഞ്ഞാറുള്ള ലിംബിയാതുരയിലെ ഒരു അരുവിയിൽ നിന്നാണത്രേ. അങ്ങനെ കാലാപാനി, ലിംബിയാതുര, ലിബുലേഖ് എന്നിവ നദിയുടെ കിഴക്കായി പതിക്കുകയും നേപ്പാളിലെ ദാർചുലാജിലൂടെ ഭാഗവുമാണ്. ഇന്ത്യയിൽ നിന്ന് പ്രീതി നേടുന്നതിനായിട്ട് രാജാക്കന്മാർ രാജ്യത്തിന്റെ ഭൂപടത്തിൽ നിന്ന് ലിബുലേഖിനെ ഇല്ലാതാക്കിയത്രേ. 1962 ഇന്ത്യ ചൈന യുദ്ധത്തിന് ശേഷം കാലാപാനിയുടെ പ്രദേശം ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തത് മഹേന്ദ്ര രാജാവാണ്. ചൈനയുടെ ഭീഷണികൾ നിലനിൽക്കുന്നതിനാൽ ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകളെ സഹായിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അന്ന് കാലാപാനി നേപ്പാൾ ഇന്ത്യ തർക്കത്തിന്റെ ഭാഗമായിരുന്നില്ല. ഇന്ത്യയെ താൽക്കാലികമായി ഉപയോഗിക്കാൻ രാജാവ് അനുവദിച്ചത് നേപ്പാളിന്റെ പ്രദേശമായിരുന്നു അത്രേ.
ഇനി ഇന്ത്യയുടെ നിലപാട് നോക്കുകയാണെങ്കിൽ അതിലേക്ക് വരികയാണെങ്കിൽ ലിപുലേഖ് ചുരത്തിന് താഴെയുള്ള നീരുറവകളിൽ നിന്നാണ് കാളി നദി ഉത്ഭവിക്കുന്നത്. സുഗൌലി ഉടമ്പടി ഈ അരുവികളുടെ വടക്കു ഭാഗത്തെ അതിർത്തി നിർണ്ണയിക്കുന്നില്ല. 19-ാം നൂറ്റാണ്ടിലെ ഭരണപരവും റവന്യൂ രേഖകളും കാലാപാനി ഇന്ത്യയുടെ ഭാഗമാണെന്നും ഉത്തരാഖണ്ഡിലെ പിത്തോരാഗഡ് ജില്ലയുടെ ഭാഗമായി കണക്കാക്കപ്പെടുന്നുവെന്നും കാണിക്കുന്നു. എന്തായാലും രണ്ടു പക്ഷവും ഇത്തരത്തിൽ വാദങ്ങൾ നിരത്തുന്നുണ്ട്. അതേപോലെ നേപ്പാൾ ചൈനയിലേക്ക് ചായുന്നതായി ഇന്ത്യ കാണുന്നു എന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഇരു രാജ്യങ്ങളും ജനങ്ങളുമായി ബന്ധപ്പെടാനുള്ള തുറന്ന അതിർത്തി ഉണ്ടായിരുന്നിട്ടും നേപ്പാളിൽ ഇന്ത്യയെക്കുറിച്ചുള്ള അവിശ്വാസത്തിന്റെ അളവ് വർദ്ധിച്ചതിന് പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട് എന്നാണ് ഇന്ത്യ പറയുന്നത്. എന്തായാലും ഈ തർക്കം എങ്ങനെ അവസാനിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.